നമ്മൾ പലതരം മോഷണങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഒരു മൃതദേഹം മണ്ണിനടിയിൽ നിന്ന് മോഷ്ടിച്ച വാർത്ത ആദ്യമായിട്ടാവും. 20-ാം നൂറ്റാണ്ടിൽ ഒരു വാക്കുപോലും പറയാതെ ലോകത്തെ പൊട്ടിച്ചിരിപ്പിച്ച ചാർലി ചാപ്ലിൻ്റെ മൃതദേഹം മോഷണം പോയ കഥയാണ് മിസ്റ്റർ റെഡിയുടെ ഇന്നത്തെ അധ്യായം. ചാർലി ചാപ്ലിനും ഭാര്യ ഊന ചാപ്ലിനും 1952 സ്വിറ്റ്സർലൻഡിലേക്ക് താമസം മാറി. അവിടെ നിന്നും 25 വർഷം കഴിഞ്ഞപ്പോൾ 1977 ക്രിസ്മസ് ദിനത്തിൽ സ്ട്രോക്ക് മൂലം തൻ്റെ 88-ാം വയസ്സിൽ ചാപ്ലിൻ ലോകത്തോട് വിട പറഞ്ഞു. സ്വിറ്റ്സർലൻഡിൽ ലോസേനയ്ക്കടുത്തുള്ള സെമിത്തേരിയിൽ ചാപ്ലിൻ്റെ മൃതദേഹം സംസ്കരിച്ചു. അവിടെ നിന്നും 3 മാസം കഴിഞ്ഞപ്പോൾ ഭാര്യ ഊന ചാപ്ലിനു സ്വിസ് പോലീസിൽ നിന്നൊരു കോള് വന്നു. അത് തൻ്റെ ഹസ്ബൻഡിൻ്റെ മൃതദേഹം കാണാതെയായി എന്ന വാർത്തയായിരുന്നു. ഈയൊരു മോഷണം പോയ വാർത്ത ലോകത്തെ മൊത്തം ഞെട്ടിച്ചു. പക്ഷേ മോഷ്ടാക്കൾ ആരെന്നോ എന്തിനാണെന്നോ ഒന്നും വ്യക്തമായില്ല. അങ്ങനെ ഇത് ഒരുപാട് വലിയ ചർച്ചകൾക്കിടയാക്കി. മാത്രമല്ല ധാരാളം വ്യാജ വാർത്തകൾ അതോടൊപ്പം പ്രചരിച്ചു. അതിലൊന്നായിരുന്നു മോഷ്ടാക്കൾ ചാപ്ലിൻ്റെ ഫാൻസാണെന്നും അവർ ചാപ്ലിൻ്റെ മൃതദേഹം ജന്മനാടായ ഇംഗ്ലണ്ടിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നായിരുന്നു പ്രചരിച്ചത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഊന ചാപ്ലിന് വീണ്ടും ഒരു ഫോൺ കോൾ. അത് യഥാർത്ഥ മോഷ്ടാക്കളായിരുന്നു. അവർ ഊന ചാപ്ലിനോട് പറഞ്ഞത് ചാപ്ലിൻ്റെ ബോഡി അവരുടെ കൈവശമുണ്ടെന്നും മാത്രമല്ല അവർ ചാപ്ലിൻ്റെ ശവപ്പെട്ടിയുടെ ഫോട്ടോ അയച്ചു കൊടുത്തു. അവർ മൃതദേഹം തിരിച്ചു നൽകണമെങ്കിൽ $600,000 തരണമെന്ന് ഊന ചാപ്ലിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ വിവരമറിഞ്ഞ സ്വിസ് പോലീസ് മോഷ്ടാക്കളെ പിടിയിലാക്കാൻ കെണിയൊരുക്കി. ഊന ചാപ്ലിനെ മോഷ്ടാക്കൾ ചർച്ചക്കായി വീണ്ടും വിളിച്ച ഫോൺ കോൾ പോലീസ് റെക്കോർഡ് ചെയ്തു. മാത്രമല്ല അടുത്തുള്ള 200-ലധികം ഫോൺ ബൂത്തുകൾ വീക്ഷിക്കാനും ഓഫീസേഴ്സിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ അവസാനം മോഷ്ടാക്കൾ പിടിയിലായി. മോഷ്ടാക്കൾ രണ്ടുപേരായിരുന്നു, റോമൻ വാർഡാസിനും ഗാറ്റ്സോ ഗാനോവുമായിരുന്നു. ഇരുവരുമാകട്ടെ ഓട്ടോമൊബൈൽ മെക്കാനിക്കുമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമാണ് മോഷ്ടിച്ചതെന്നായിരുന്നു അവർ പറഞ്ഞത്. അങ്ങനെ അവസാനം ചാർലി ചാപ്ലിൻ്റെ ബോഡി തിരിച്ചു കിട്ടിയ ശേഷം കോൺക്രീറ്റ് ഉപയോഗിച്ച് 2-ാമതും സംസ്കരിച്ചു. അങ്ങനെ അത് അവിടെ സുരക്ഷിതമായി നിലനിന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ അധ്യായം ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുപോലെയുള്ള വീഡിയോസിനെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ഇനി ഇതിനും നല്ലൊരു വീഡിയോ എടുക്കണം. സോ ബൈ ബൈ.